Hi friends, welcome back to our channel Moonstar World. Yan in the end video kanikam pogunnathu namukku restaurantil kittunna adhe taste il enganeyana veetil masala dosha undaki edukkam ennadana nalla simple aayittu nalla taste aayittu namukku idu veetil undaki edukkam appo video lottu pogunnathinu munpu ende channel ningal aadiyittu kaanaanengil ningalkku ende channel ishtavanengil onnu subscribe cheyidittu തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നമുക്ക് മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലോട്ട് 2 കപ്പ് പച്ചരിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ ഞാനൊരു കുപ്പി ഗ്ലാസ്സിലാണ് ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ അളന്നെടുക്കുന്നത് ഈ ഗ്ലാസ്സിൽ 2 കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനി നമുക്ക് മറ്റൊരു ബൗളിലായിട്ട് ഇതേ സെയിം ഗ്ലാസ് അളവിൽ ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം പിന്നെ ഇതേ ക്ലാസ്സിൽ തന്നെ നമുക്കൊരു കാൽ ഗ്ലാസ് അവിൽ കൂടി ചേർത്ത് ഈ ഉഴുന്നിലോട്ട് മിക്സ് ചെയ്യാം ഇനി ഇവ മൂന്നും കൂടി നമുക്ക് ഒരുമിച്ച് മിക്സ് ആക്കി കൊടുക്കാം അപ്പോൾ പച്ചരി എടുത്തിട്ടുള്ള ബൗളിലോട്ട് നമുക്ക് ഈ അവിലും ഉഴുന്നും കൂടി ഉള്ളത് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം ഇനി ഇവ എല്ലാം കൂടി നന്നായിട്ട് ഒരു 4-5 വട്ടം കഴുകി എടുക്കണം അപ്പോൾ നന്നായിട്ട് കഴുകി നമുക്ക് വൃത്തിയാക്കി എടുക്കാം ഇപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് പിന്നെ ഇത് ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം 4-5 മണിക്കൂറെങ്കിലും വെക്കണം അപ്പോൾ ഞാൻ ഇത് മുങ്ങാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇതൊരു 5 മണിക്കൂർ ഞാൻ മൂടി വെക്കുകയാണ് അപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഇതൊക്കെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരിച്ചെടുത്ത് വരണം പച്ചരി ഉഴുന്നും അവിലും നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം ഇതേ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് അരിച്ചെടുത്ത് ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം അത്യാവശ്യം വലിയ പാത്രമാവാൻ ശ്രദ്ധിക്കണം കാരണം ഇത് പെർമനൻ്റ് ആയിട്ട് വരുമ്പോൾ പൊങ്ങി വന്നിട്ട് അത് പോവാനുള്ള ചാൻസ് ഉണ്ടാകും അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയ പാത്രത്തിൽ തന്നെ നമ്മുടെ ഈ മാവ് എടുക്കാൻ ശ്രദ്ധിക്കുക ഇനി ഇതൊന്ന് നമുക്ക് ഒരു 8 മണിക്കൂറെങ്കിലും മൂടി വെച്ചിട്ട് പെർമനൻ്റ് ആവാനായിട്ട് വെക്കണം കാരണം 8 മണിക്കൂർ 9 മണിക്കൂർ വെക്കുമ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടുള്ളൂ അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുകയാണ് ഇത് 8 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് നല്ല തിക്കായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട് നമ്മളിതിലോട്ട് ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല എന്നാൽ തന്നെ നമ്മുടെ മാവ് നല്ല തിക്കായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് ഇനി ഇത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കണ്ടില്ലേ നല്ല പതയൊക്കെയുള്ള നല്ല തിക്കായിട്ടുള്ള മാവാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് മസാല ദോശ ഉണ്ടാക്കുമ്പോൾ മാവിന് ഇത്ര കട്ടിയുടെ ആവശ്യമില്ല കാരണം ഇത്ര കട്ടിയിൽ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഈ മാവ് ഒന്ന് കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കണം അപ്പോൾ അതേ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് സാധാരണ നോർമൽ വാട്ടർ തന്നെ നമ്മളിതിന് യൂസ് ചെയ്താൽ മതി ഇനി നമുക്ക് ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മാവ് ഒന്ന് നന്നായി മിക്സാക്കിയെടുക്കാം അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സോളം വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം അതിനായിട്ട് ഒരു 6 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് ഈ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കണം അതിനായിട്ടൊരു മീഡിയം സൈസ് 4 സവാള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കണം ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം ഇനി കടുക് നന്നായിട്ടൊന്ന് മുഴുവനായിട്ടും പൊട്ടി വരട്ടെ
കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ഈ സവാളക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ അതേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ടൊരു 5 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് എടുക്കുക. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവാളയിലോട്ട് പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അവസാനമായിട്ട് നമുക്ക് കറിവേപ്പില അരിഞ്ഞത് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ശരിക്കും നമുക്ക് ഈ ഒരു മസാലയിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് ഓപ്ഷണലാണ്. പക്ഷെ തക്കാളി ചേർത്ത് കൊടുത്താൽ ഈ മസാല നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തക്കാളി ഞാനിപ്പോൾ ഒരു 2 വലിയ തക്കാളി അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നമുക്കിനി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ ആ ഒരു കയ്യിൽ വെച്ചുകൊണ്ട് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതിലോട്ട് ബാക്കിയുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 1 ടീസ്പൂൺ ചിക്കൻ മസാല കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും തികച്ചും ഓപ്ഷണലാണ്. പക്ഷേ മുളക് പൊടി ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മസാല നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. അവസാനമായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഉടച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മളൊരു തവ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് മിക്സാക്കി ഉടച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ മിക്സിയിലോട്ട് 1/2 ഗ്ലാസ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മിക്സി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അത് ഈ ഒരു പരുവാണ് നമ്മുടെ മിക്സിന് വേണ്ടത്. നല്ല ടൈറ്റാവും ചെയ്യരുത്, നല്ല ലൂസാവും ചെയ്യരുത്. ഇനി നമുക്ക് ദോശമാവ് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ദോശ ചുട്ടെടുക്കാം. ഒരു തവ കൊണ്ട് നന്നായിട്ട് ചുറ്റിയെടുത്തിട്ട് നമുക്ക് ദോശ റെഡിയാക്കിയെടുക്കാം. ദോശയുടെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മുകൾ ഭാഗത്ത് ഇതുപോലെ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. മുഴുവൻ പോർഷനിലും നമുക്ക് ഓയിലൊന്ന് സ്പ്രെഡാക്കിയെടുക്കാം. ദോശ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാല കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നടുവിലായിട്ട് മസാല വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു ഭാഗം ചട്ടകം കൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ അടുത്ത സൈഡും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം.
ദോശയുടെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പുറം നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അയയ്ക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.